Hi friends, welcome back to my channel Nestle Tips. Today we are making a African delicious dish, peri peri chicken. All try in your home. Let's go to video. അപ്പോൾ നമ്മൾ ഇന്ന് പെരി പെരി ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹോട്ടലുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒരു വെറൈറ്റി ആയിട്ട് എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് പെരി പെരി ചിക്കൻ. ഇവിടെ നമ്മൾ ചിക്കന് അതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇതുപോലെ വരയിട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കാണുമ്പോൾ വലിയ പീസായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് ഇതുപോലെ പരത്തിയെടുക്കുന്നതായി. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയ്ക്ക് ശരിക്ക് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കും. അതെങ്ങനെയാണ് ഇതുപോലെ പരത്തിയെടുക്കുക എന്നുള്ളത് അൽഫാമിൻ്റെ വീഡിയോയിൽ ഞാൻ വിശദമായി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അതൊന്ന് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇവിടെ ചിക്കൻ റെഡിയാണ്. ഇനി ഇതിക്ക് പെരി പെരി ചിക്കൻ്റെ മസാല അതെങ്ങനെയാണുള്ളത്, അതിനെന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ട്, അതെങ്ങനെ തയ്യാറാക്കണം, അത് നമുക്ക് വഴിയെ കാണാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ റെഡ് ക്യാപ്സിക്കം, കസൂരി മേത്തി, കുറച്ച് വെളുത്തുള്ളി, 2 ബേ ലീഫ്, മീഡിയം വലുപ്പത്തിലുള്ള സവാള, പച്ചമുളക്, റെഡ് ചില്ലി കിട്ടുമെങ്കിൽ ഉപയോഗിക്കാം, നാരങ്ങ, കട്ടത്തൈര്, ഒലീവ് ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി ഇതെല്ലാം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിന് പച്ചമുളക് ഇട്ടു, ക്യാപ്സിക്കം, ബേ ലീഫ്, സവാള, വെളുത്തുള്ളി, കസൂരി മേത്തി, തൈര് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒലിവ് ഓയിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇത് അരക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് നേരത്തെ പറയാൻ വിട്ടുപോയ ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ ലൈം ജ്യൂസ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അരക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ ഒരു സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചില്ലി പൗഡർ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പാൻ വെച്ച് ഒരു 4 ടീസ്പൂൺ മുളക് പൊടി വറുത്തെടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കുക. വറുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകരുത്. ഇതൊരു സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നല്ല എരിവ് ഉണ്ടാവും. അതാണ് പെരി പെരി ചിക്കൻ്റെ പ്രത്യേകത. അപ്പോൾ അതിലേക്ക് നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിനിടാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മുളക് പൊടി ഒരു 3 ടീസ്പൂണാണ് ഇടുന്നത്. ചെറിയ ടീസ്പൂണാണ്. അതോടൊപ്പം തന്നെ ഇത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നു. അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, കൂടുതലാവരുത്, അതിൻ്റെ ടേസ്റ്റ് മാറും. ഇത്രയും സംഗതികൾ മതി. ഇനി ഇതൊന്ന് അരച്ചെടുക്കും. ഇനി നമുക്ക് നമ്മളെ മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അയ്വ കാണുമ്പോൾ തന്നെ ഗംഭീരമായിട്ടുണ്ട്, നല്ല നിറമുണ്ട്. ഇനി ഈ മസാല ചിക്കനിൽ നമുക്ക് ആഡ് ചെയ്യണം. ഇനി ഈ മസാല നമുക്ക് ഇതിലെല്ലാം ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഉപ്പ് പാകമാണോ റെഡിയാണോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടാവണം ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതുപോലെ ശരിക്ക് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മസാല തേച്ചിട്ടുണ്ട്. ഇനി കഴിയുന്നത്ര സമയം 1 മണിക്കൂറെങ്കിലും പറ്റുമെങ്കിൽ 1 മണിക്കൂർ, അരമണിക്കൂറെങ്കിലും മിനിമം ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴാണ് ആ മസാല ശരിക്കും ഇതിലേക്ക് പിടിക്കുള്ളൂ. അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിന് ശേഷം മാത്രമേ നമ്മൾ വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം.
ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് നമ്മുടെ ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. ഇത് സാൾട്ടഡ് ബട്ടറാണ്, അല്പം മതി. നോൺ സ്റ്റിക്ക് പാൻ ആവാൻ ശ്രദ്ധിക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇനി അൺസാൾട്ടഡ് ബട്ടർ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മസാലയിൽ ഉപ്പ് കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുള്ളത്. ശരിക്കും ഇത് ചെയ്യേണ്ടത് ഗ്രില്ല് ചെയ്യുകയാണ് വേണ്ടത്. ഗ്രില്ല് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. പക്ഷേ ഗ്രില്ല് ചെയ്താൽ കിട്ടുന്ന സെയിം ടേസ്റ്റ് കിട്ടാനുള്ള ചെറിയൊരു ടിപ്പ് നമ്മൾ അവസാനം ചെയ്യും. ചട്ടി ചൂടായിട്ടുണ്ട്, പാൻ ചൂടായി. നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കാം. ഓരോ പീസും ശരിക്ക് വേവുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഒന്ന് മറച്ചിടാം. അതെ, വെന്ത് വരുന്നുണ്ട്. ആദ്യം വെച്ച പീസുകൾ ആദ്യമായിട്ട് മറിക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴേ കരിയാതിരിക്കുള്ളൂ. ഇങ്ങനെ 1-2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, കരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വേവ് ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇനി വറ്റൽമുളക് പൊടിച്ചത് അല്പം ഇതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുക. 2 ഭാഗത്തും ഇതുപോലെ ഇട്ട് കൊടുക്കുക. വറ്റൽമുളകിൻ്റെ ഒരു ടേസ്റ്റ്, പെരി പെരി ചിക്കൻ്റെ ഒരു ഭംഗി കൊടുക്കുന്നത് ഇതാണ്. ഇതൊക്കെ എരിവിന് എത്രത്തോളം ഓരോരുത്തർക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മുടെ പെരി പെരി ചിക്കൻ റെഡിയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം പറഞ്ഞതുപോലെ ഗ്രില്ല് ചെയ്ത ടേസ്റ്റ് കിട്ടാനുള്ള ആ ഒരു ചെറിയ ടിപ്പ്, അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ റെസിപ്പി എപ്പോഴും വളരെ സിമ്പിളാണ്, അതോടൊപ്പം തന്നെ പവർഫുള്ളാണ്. വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇനി നമ്മൾ ചാർക്കോൾ കത്തിച്ചിട്ടുണ്ട്, അതൊരു ചെറിയ പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് ആ ചിക്കനിലേക്ക് ഇറക്കി വെച്ചിട്ട് അല്പം ഓയിൽ ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ല പുക വരുന്നുണ്ട്. ഇനി നല്ലൊരു അടപ്പ് വെച്ച് അത് അടച്ച് വെക്കുക. അപ്പോൾ ഈ പുക, ഈ സ്മോക്ക് ഈ ചിക്കനിലേക്കെല്ലാം തന്നെ കൃത്യമായി ഇറങ്ങും. അപ്പോൾ ഗ്രില്ല് ചെയ്ത സെയിം ടേസ്റ്റ് നമുക്കതോടൊപ്പം കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരി പെരി ഗംഭീരമായിട്ടുണ്ട്. ഇത് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റായി വന്നിരിക്കുന്നത് നമ്മുടെ ജച്ചുട്ടനാണ്. ഹായ്. അപ്പോൾ ജച്ചുട്ടനുണ്ട്, മോളിയ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നുനു, റിച്ചു, നഷു എല്ലാവരും ഇവിടെ റെഡിയാണ്. അപ്പോൾ ജച്ചുട്ടൻ നമ്മൾ നോക്കിയാലോ? യെസ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നാൽ. ഒരു വലിയ പീസ് എടുക്കുക. അതങ്ങോട്ട് എടുത്തോ, എന്നിട്ട് കഴിക്ക്. ഈ ശരിക്കും തിന്ന് നോക്ക്. ഒന്നുകൂടി വലിയൊരു പീസ് എടുത്ത് കഴിക്ക്. ഏയ് മോളിയെ എടുത്തോക്കെ, എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയായോ? എനിക്ക് ഇഷ്ടമായോ? എരിവുണ്ടോ? ഇതെല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നിന്നെ കിട്ടുന്നില്ലേ? ആ, എല്ലാവരും അടിപൊളിയാ.
എവിടെ നമ്മളെ നെഷോടെ എന്താണ് വേവാ നോക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ. ഇത് നല്ലൊരു വീണ്ടും കാണാം. ഇറ്റ്സ് മീ.